മാസത്തിൽ ഒരു തവണയെങ്കിലും എല്ലാ കുട്ടികളെയും ഒരു ഫിസീഷ്യൻ്റെ അടുത്ത് കൊണ്ടുപോകേണ്ട അവസ്ഥയാണ്. ഒന്നുമില്ലെങ്കിൽ ചുമ, അല്ലെങ്കിൽ ജലദോഷം, പനി, അതെല്ലാം പറഞ്ഞു. അല്ലെങ്കിൽ കിടന്നുറങ്ങുമ്പോൾ മൂക്കടപ്പുള്ള കാരണം കുട്ടി ഉറങ്ങണില്ല എന്നൊക്കെ പറഞ്ഞു. സാധാരണ സ്കൂളിൽ പോകുന്ന മിക്ക കുട്ടികൾക്കും ഒരു കോഴ്സ് ഓഫ് ആൻറ്റിബയോട്ടിക്സോ അല്ലെങ്കിൽ പനി, അനാൽജസിക്സ്, ആൻറ്റിപൈററ്റിക് ആയിട്ടുള്ള ഒരുപാട് മരുന്നുകളൊക്കെ കൊടുക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഈ ഇടയ്ക്കിടയ്ക്ക് വരുന്ന പനിക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും ആയുർവേദത്തിൽ? എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ദിവ്യ മേനൻ, മെഡിക്കൽ ഡയറക്ടർ, സ്വാസ്ഥ്യ ആയുർവേദ ക്ലിനിക്, ദുബായ്. സ്ഥിരമായിട്ട് നമ്മുടെ ഒ പിയിൽ വരുന്ന പേഷ്യൻസിൽ ഭൂരിപക്ഷം പീഡിയാട്രിക് കേസസ്, അതായത് കുട്ടികളുടെ അസുഖമായിട്ട് വരുന്നത് വിട്ടുമാറാത്ത ചുമ, കഫക്കെട്ട്, അത് പിന്നെ പനിയായിട്ട് മാറുന്നു, ജലദോഷം, മൂക്കിൽ നിന്ന് എപ്പോഴും വന്നുകൊണ്ടിരിക്കുക. രാത്രി കിടക്കുമ്പോൾ കുട്ടികൾ വാ തുറന്നിട്ടാണ് ശ്വാസം വിടുന്നത്, അല്ലാതെ മൂക്കടഞ്ഞ് ഇരിക്കുന്ന കാരണം കുട്ടിക്ക് ചെരിഞ്ഞ് കിടക്കാനോ നിവർന്ന് കിടക്കാനോ അല്ലെങ്കിൽ കറക്റ്റായിട്ട് ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. കുറച്ച് ഭക്ഷണം കൂടുതൽ കഴിച്ചു അല്ലെങ്കിൽ വയറ് നിറച്ചൊന്ന് ഭക്ഷണം കഴിച്ച് അവർ ചുമച്ച് ലാസ്റ്റ് ഛർദ്ദിക്കും. ഭയങ്കര കോമൺ ആയിട്ട് വരുന്ന ഈ സിംറ്റംസ് കഫക്കെട്ടാണ്. അതായത് ഫ്ലെം പ്രൊഡക്ഷൻ കുട്ടികളിൽ കൂടുതലാവുന്നു. ഒന്നാമത്തത്, നമ്മൾ AC കമ്പാർട്ട്മെൻറ്റ്സിൽ ആണ് ജീവിക്കുന്നത്. അപ്പം AC കറക്റ്റ് സമയത്ത് ഒരു ഡ്യൂറേഷൻ വെച്ചിട്ട് ക്ലീൻ ചെയ്യാൻ നോക്കുക. അതിൽ നിന്ന് ഒരുപാട് ഡസ്റ്റും കാര്യങ്ങളൊക്കെ കുട്ടി നിരന്തരം ശ്വസിച്ചുകൊണ്ടിരുന്നാൽ അതിനകത്ത് വരുന്ന റിയാക്ഷൻ, അലർജിക് റിയാക്ഷൻസിൽ ഒന്നാണ് ഈ തുമ്മലും ശ്വാസം മുട്ടും എന്നൊക്കെ പറയുന്നത്. പിന്നെ നീർവീഴ്ച പെട്ടെന്ന് പിടിക്കുന്ന കുട്ടികളുണ്ട്. അതായത് ഒരുപാട് തിക്കായിട്ടുള്ള ഹെയർ ഉള്ള കുട്ടികൾ കുറച്ചൊന്ന് പുറത്തു പോയി കളിക്കുക, ഒന്ന് ഓടി നടക്കുമ്പോഴേക്കും അവരുടെ തല ഭയങ്കരമായിട്ട് വിയർക്കും. ആ വിയർപ്പ് നമ്മൾ അപ്പം തന്നെ തുടച്ച് മാറ്റുന്നുമില്ല. അപ്പോൾ അത് നീർവീഴ്ചയായി താന്നിട്ട് അവരുടെ ഈ ബ്രേക്മ, അതായത് നമ്മുടെ നിറുക് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നീരിറങ്ങി അവരുടെ സൈനസുകളിൽ ഇൻഫ്ലമേഷൻ വരാൻ സാധ്യതയുണ്ട്. ചെറിയ രീതിയിലെങ്കിലും അവർക്ക് മൂക്കടപ്പ് ആയിട്ട് വരും. പിന്നെ നമ്മൾ രാത്രി ഒരു തൈരൊക്കെ കൂട്ടി ചോറുണ്ണുകയോ അല്ലെങ്കിൽ തിക്കായിട്ടുള്ള തണുത്ത ആഹാരങ്ങൾ അല്ലെങ്കിൽ പാലൊക്കെ കുടിച്ച് കിടക്കുന്ന കുട്ടികളാണെങ്കിൽ രാവിലെ ആകുമ്പോഴേക്കും ആ നീർവീഴ്ച മൂക്കടപ്പായിട്ട് ആദ്യം വരും. പിന്നെ അത് സെറ്റിലായിട്ട് ആ ഉള്ളിലത്തെ ലൈനിങ്സ് ഒക്കെ ഇൻഫ്ലെയിംഡ് ആയിട്ട് അവർക്ക് തന്നെ അതൊരു കഫ് അല്ലെങ്കിൽ ചെസ്റ്റ് കൺജഷൻ പോലെ ഒരു കണ്ടീഷനിലോട്ട് മാറുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് എത്ര മരുന്ന് കൊടുത്താലും മാറുന്നില്ല, മാറിക്കഴിഞ്ഞാൽ തന്നെ രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം പിന്നെയും ആ അസുഖം തിരിച്ചു വരികയാണ്. അപ്പോൾ അങ്ങനെ ഒരു കുട്ടി ഒരു ടോഡ്ലർ സ്റ്റേജ് മുതൽ ഒരു അഡോളസെൻസ് വരെ ഈ കുട്ടിക്ക് എപ്പോഴും മൂക്കടപ്പും ജലദോഷവും ചുമയും പനിയൊക്കെ തന്നെ. അപ്പോൾ നമ്മളിതിന് എളുപ്പത്തിൽ ഇത് മാറ്റാൻ വേണ്ടി അല്ലെങ്കിൽ ഇത് വരാതിരിക്കാൻ വേണ്ടി വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നത് ഒരു എളുപ്പമാർഗ്ഗമാണ്. എല്ലാവരുടെ വീട്ടിലും തുളസിയുടെ പ്ലാന്റ് ഉണ്ടെങ്കിൽ ഫ്രഷ് തുളസി ലീവ്സും ഒരു ഇച്ചിരി കുരുമുളകും ഒരു ഇച്ചിരി ചുക്കും തേൻ ചേർത്തിട്ട് എന്നും പ്രിപ്പയർ ചെയ്തിട്ട് രാവിലെ തന്നെ ആ കുട്ടിക്ക് കഴിക്കാൻ കൊടുക്കുക. പിന്നെ രാത്രി കിടക്കാൻ നേരത്ത് തൈര് പോലെയുള്ള ഫ്ലെം കൂട്ടുന്ന തൈര് അല്ലെങ്കിൽ തണുത്ത റോബസ്റ്റ പഴം അങ്ങനത്തെ ആഹാരങ്ങളൊന്നും രാത്രി കിടക്കുമ്പം കൊടുക്കാതിരിക്കുക. പിന്നെ കുളിച്ചു കഴിഞ്ഞ ആ ഈറനോടെ തന്നെ നമുക്ക് രാസ്നാദി ചൂർണം എന്ന് പറഞ്ഞിട്ട് എല്ലാ ആയുർവേദിക് ഫാർമസിയിലും അല്ലെങ്കിൽ ചില ക്ലിനിക്കുകളിലൊക്കെ ലഭ്യമായിട്ടുണ്ട്. രാസ്നാദി പൊടി നിറുകിൽ ഒരു നുള്ളെടുത്തിട്ട് ആ ഈറനോടെ തന്നെ നമ്മൾ നല്ല രീതിയിൽ തിരുമ്മി കൊടുക്കുകയാണെങ്കിൽ അതിന് നീർപ്പിടുത്തം കിട്ടും. അതായത് ഒരുപാട് സ്വെറ്റ് ചെയ്താലോ അല്ലെങ്കിൽ കുളിച്ച് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഈർപ്പം കുട്ടിയുടെ ഉള്ളിലേക്ക് താന്നിട്ട് സൈനസ് പ്രോബ്ലംസ് കുട്ടിക്ക് വരില്ല. ഒരു പരിധി വരെ നമുക്ക് ഇങ്ങനത്തെ റെസ്പിറേറ്ററി ഡിസോർഡേഴ്സ് പ്രിവെൻറ്റ് ചെയ്യാം. പിന്നെ ഒരുപാട് കാലം നീണ്ടു നിൽക്കുന്ന ചുമയും ഇടയ്ക്കിടയ്ക്ക് വരുന്ന പനിയാണെങ്കിൽ തീർച്ചയായിട്ടും ഫിസീഷ്യൻ്റെ അടുത്ത് പോയിട്ട് അതിൻ്റെ ചെസ്റ്റ് എക്സ്റേ ഒന്ന് എടുത്തേക്കുക. എന്താണെന്ന് വെച്ചാൽ ഒളിഞ്ഞു കിടക്കുന്ന ന്യൂമോണിയ വരുന്നത് ഇങ്ങനെ തന്നെയാണ്. അപ്പം നമ്മൾ ന്യൂമോണിയ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെതായ ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടതാണ്. സ്വസ്ഥ്യ ആയുർവേദ, കരാമ, ദുബായ്.